കോഴിയാണോ കോഴിമുട്ടയാണോ ആദ്യമുണ്ടായത്? അല്ലെങ്കിൽ മാങ്ങയാണോ മാങ്ങേണ്ടിയാണോ ആദ്യമുണ്ടായത്? പോട്ടെ, തെങ്ങാണോ തേങ്ങയാണോ ആദ്യമുണ്ടായത്? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നിങ്ങൾ ഒരുപാട് പ്രാവശ്യം ജീവിതത്തിൽ കേട്ടിട്ടുണ്ടായിരിക്കും. സ്കൂളിലും വീട്ടിലും പലയിടങ്ങളിൽ നിന്നായി ഒരുപാട് പ്രാവശ്യം നിങ്ങളെ ഈ ചോദ്യം കുഴപ്പിച്ചിട്ടുണ്ടാകും. ഇതിൻ്റെ ഉത്തരം പലർക്കും അറിയാമെങ്കിലും ഭൂരിപക്ഷം ആൾക്കാർക്കും ഇതിൻ്റെ ഉത്തരം എന്താണെന്ന് ഇതുവരെ അറിയില്ല. കോഴിയുമല്ല ആദ്യമുണ്ടായത്, കോഴിമുട്ടയുമല്ല ആദ്യമുണ്ടായത്. പിന്നെ എന്താണെന്നല്ലേ? നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. SCI-MANIACിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വിഷയത്തെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അതിലൊന്നാണ് പരിണാമം. നമ്മൾ ഇന്ന് കണ്ണിൽ കാണുന്ന മൃഗങ്ങളും സസ്യങ്ങളും പക്ഷികളും ഒന്നും പണ്ട് ഇതേപോലെ ആയിരുന്നില്ല. നമ്മൾ മനുഷ്യർ പോലും പണ്ട് ഇങ്ങനെയായിരുന്നില്ല. ഒരുപാട് പരിണാമങ്ങൾ സംഭവിച്ചാണ് നമ്മൾ ഇന്ന് ഈ കാണുന്ന രൂപത്തിലും ഭാവത്തിലും എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് കോഴിയും കോഴിമുട്ടയുടെ കാര്യവും. പണ്ട് കോഴിയും കോഴിമുട്ടയും ഇല്ലായിരുന്നു. മറ്റു ജീവികളിൽ നിന്ന് പരിണമിച്ചാണ് കോഴിയും കോഴിമുട്ടയും ഇന്ന് നമ്മൾ കാണുന്ന ഈ അവസ്ഥയിലേക്ക് എത്തിയത്. കോഴി എന്ന ജീവി പെട്ടെന്ന് ഉണ്ടായ ഒന്നല്ല. ആയിരക്കണക്കിന് വർഷങ്ങൾ പുറകോട്ട് പോവുകയാണെങ്കിൽ കോഴിയുമായി സാമ്യമുള്ള ഒരുപാട് ജീവികളെ കാണാൻ സാധിക്കും. ഇത് ഒരു തരത്തിലുള്ള ചങ്ങലയാണ്. കോഴിക്ക് തൊട്ടു പുറകോട്ട് പോവുകയാണെങ്കിൽ കോഴിയുമായി സാമ്യമുള്ള ഒരു ജീവിയെ കണ്ടെത്താനാകും. അതിന് കുറച്ചുകൂടെ പുറകോട്ട് പോയാൽ നല്ല രീതിയിൽ പറക്കുന്ന ജീവിയായിരിക്കും. അതിൻ്റെയും പുറകോട്ട് പോയാലോ പറക്കാൻ പോലും കഴിയാത്ത ഏതെങ്കിലും ഒരു ജീവിയായിരിക്കും. പുറകോട്ട് പോവുകയാണെങ്കിൽ അത് മത്സ്യങ്ങളിലെത്തും. മത്സ്യങ്ങളിൽ നിന്ന് പിന്നെയും പുറകോട്ട് പോയി കഴിഞ്ഞാൽ ജീവൻ്റെ തുടക്കമായ സെല്ലുകളിലെത്തും. അതായത് ഈ ഒരു ചങ്ങലയിൽ പല കണ്ണികളാണുള്ളത്. ഇന്ന് നമ്മൾ കാണുന്ന കോഴി അതിൻ്റെ തൊട്ട് മുന്നേക്ക് പോവുകയാണെങ്കിൽ അതുമായി സാമ്യമുള്ള ജീവി. അതിൻ്റെ പുറകോട്ട് പോവുകയാണെങ്കിൽ രണ്ടാമതുണ്ടായ ജീവിയുമായി കുറച്ച് സാമ്യമുള്ള ജീവി. എന്നാൽ ആദ്യമുണ്ടായ ജീവിയും അവസാനമുണ്ടായ കോഴിയും തമ്മിൽ യാതൊരുവിധ സാമ്യവുമില്ല. ഇവ രണ്ടും എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. കാലങ്ങൾക്കതീതമായി കോഴിയുമായി ഒരു സാമ്യവുമില്ലാത്ത ജീവികളിൽ നിന്നും പരിണമിച്ച് നമ്മളിന്ന് കാണുന്ന കോഴിയും കോഴിമുട്ടയുമായി മാറി എന്നതാണ് സത്യം. പരിണാമത്തെക്കുറിച്ച് മനസ്സിലാക്കാതെ ഇതേപോലെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നത് വളരെ വലിയ മണ്ടത്തരമാണ്. ഇനി നിങ്ങളോട് ആരെങ്കിലും കോഴിയാണോ കോഴിമുട്ടയാണോ എന്ന ചോദ്യം ചോദിച്ചാൽ നിങ്ങൾക്ക് ഒരു സംശയവും കൂടാതെ പറയാം, കോഴിയുമല്ല കോഴിമുട്ടയുമല്ല. മറ്റ് ജീവികളിൽ നിന്ന് പരിണമിച്ചാണ് ഇന്ന് നമ്മൾ ഈ കാണുന്ന കോഴിയും കോഴിമുട്ടയും ഉണ്ടായത്. കാലങ്ങൾ മാറുന്നതനുസരിച്ച് മനുഷ്യർക്ക് ഇന്നും പരിണാമങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറഞ്ഞ കാലയളവിൽ തന്നെ മനുഷ്യർക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. ഇനിയും മനുഷ്യരും മറ്റു ജീവികളും സസ്യങ്ങളും എല്ലാം മാറിക്കൊണ്ടേയിരിക്കുന്നു. കാലത്തിനനുസരിച്ച് അവയും പരിണമിച്ച് മറ്റെന്തെങ്കിലുമായി മാറിത്തീരും. ഇന്നത്തെ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനിയും ഇതേപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗുഡ് ബൈ.